പലപ്പോഴും ഒരു സർജറി അഥവാ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നമുക്കൊരു പുതുജീവൻ നൽകലാണ്, അല്ലെ? നമ്മുടെ ഒരു എയിൽമെൻറ്റ്സ് ഒക്കെ മാറ്റി നമ്മൾ പുതിയതായ ജീവനിലേക്ക് വരികയാണ്. നമ്മൾ കാണുന്ന ഒരു ഡോക്ടർ അല്ലാണ്ട് നമുക്ക് അങ്ങനെ ഒരു പുതുജീവൻ നൽകാൻ നമ്മൾ കാണാതെ മറയ്ക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. ആ ഒരു വിഭാഗമാണ് അനസ്തീഷ്യ അഥവാ മയക്കം തരുന്ന ഡോക്ടർമാർ. നമ്മൾ ആ ഒരു സമയത്തെ അവരെ കാണുള്ളൂ എന്നുണ്ടെങ്കിൽ കൂടി ഒരു സർജറിയുടെ അല്ലെങ്കിൽ ഒരു ശസ്ത്രക്രിയയുടെ 90% റിസ്ക് ഒരു അനസ്തെറ്റിസ്റ്റിൻ്റെ കയ്യിലാണ്. വേറൊന്നുമല്ല, മയക്കം തന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ആ മയക്കം വിട്ടുണർന്ന് ഒരു പുതിയ ജീവിതത്തിലേക്ക് വരുമോ വരില്ലേ, അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൈകളിലാണ് ഇരിക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൊച്ചു കൊച്ചു സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ ലക്കം നമ്മുടെ സ്റ്റെതസ്കോപ്പ് വിശകലനം ചെയ്യുന്നത് അനസ്തെറ്റിസ്റ്റിനെ കുറിച്ചാണ്, അനസ്തീഷ്യയെക്കുറിച്ചാണ്. സ്വാഗതം. അനസ്തീഷ്യയെക്കുറിച്ച് നമ്മുടെ എല്ലാ സംശയങ്ങൾക്കും ഒരു പരിധിവരെ ഉത്തരം തരാനായി നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് പ്രശസ്തനായ കൺസൾട്ടന്റ് ഇൻ അനസ്തീഷ്യോളജിസ്റ്റ് ആൻഡ് ഇന്റൻസിവിസ്റ്റ് ഡോക്ടർ രാമകൃഷ്ണനാണ്. സർ, വെൽക്കം ടു ഷോ. ആദ്യം തന്നെ ഇപ്പം നമ്മുടെ പ്രേക്ഷകരാണെങ്കിലും ആരാണെങ്കിലും ഈ അനസ്തീഷ്യ എന്ന് പറയുന്ന ഒരു പേടിയുണ്ട് ഉള്ളിൽ. ആക്ച്വലി എന്താണ് ഈ അനസ്തീഷ്യ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട ഒരു സംഭവം അല്ല എന്തായാലും. ആക്ച്വലി സർജറിയാണ് പേടിക്കേണ്ട സംഭവം. ഓക്കെ, സർജറി പോസിബിൾ ആവുന്നത് അനസ്തീഷ്യ ഉള്ളത് കൊണ്ടാണ്. ആക്ച്വലി സർജറിന്റെ എല്ലാ അഡ്വാൻസ്മെന്റ്സും അതിനനുസരിച്ച് അനസ്തീഷ്യ ഇംപ്രൂവ് ചെയ്യുന്നതുകൊണ്ടാണ് സർജറി പോസിബിൾ ആയിട്ട് മാറുന്നത്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സർജറി ഇസ് നോട്ട് പോസിബിൾ. അപ്പോ അതിന്റെ ലിമിറ്റേഷൻസ് എന്ന് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലിറ്ററലി നോ ലിമിറ്റേഷൻസ് തന്നെ പറയാം. ലൈക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സേ ഒരു ബ്രെയിൻ അന്യൂറിസം സർജറി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പേഷ്യന്റ് ഇസ് ക്ലിനിക്കലി ഡെഡ്. പിന്നെ രണ്ടാമത് ബ്രോഡ് ബാക്ക് ടു ലൈഫ്. ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പബ്ലിക് പേഷ്യൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാത്തൊരു സ്പെഷ്യാലിറ്റിയാണ് സത്യം പറഞ്ഞാൽ. ഈവൻ ഡോക്ടേഴ്സ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അണ്ടർ ഗ്രാജുവേറ്റ് കരിക്കുലത്തിൽ അനസ്തീഷ്യനെ പറ്റിയിട്ട് ഇപ്പോൾ ഞാൻ MBBS പഠിക്കുന്ന സമയത്ത് എനിക്ക് ഐ വാസ് നോട്ട് അവെയർ ഓഫ് അനസ്തീഷ്യ. ഞങ്ങൾക്ക് ആകെ എന്താണെന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് അനസ്തെറ്റിക്സിനെ പറ്റിയിട്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ ആ ഒരു ലെവൽ ഓഫ് എക്സ്പോഷറേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അണ്ടർ ഗ്രാജുവേറ്റ് കരിക്കുലത്തിൽ ഒന്നുകൂടി ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പറ്റാത്ത മനുഷ്യന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വേദന എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിന് വളരെ ലൈറ്റായി നമ്മുടെ ആ ഒരു പ്രശ്നത്തിനെ സോൾവ് ചെയ്യാൻ അനസ്തീഷ്യക്ക് കഴിയുന്നില്ലേ ഒരു പരിധിവരെ? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പെയിൻ മാനേജ്മെന്റ് എന്നുള്ള സംഭവം തന്നെ ഇപ്പൊ ഈ ക്യാൻസർ പെയിനും മറ്റതൊക്കെ ആ അനസ്തീഷ്യന്റെ ഒരു സബ് സ്പെഷ്യാലിറ്റി ആയിട്ട് വന്നു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ക്യാൻസർ പെയിനും ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺട്രീറ്റബിൾ ക്യാൻസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ റേഡിയേറ്റിംഗ് പെയിനും മറ്റത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ മറ്റേ അൾട്രാസൗണ്ട് ഗൈഡൻസ് അല്ലെങ്കിൽ CT ഗൈഡൻസോട് കൂടെ ആ പർട്ടിക്കുലർ നെർവ് മാത്രമായിട്ട് അബ്ലേറ്റ് ചെയ്ത് കളയില്ല. ഓക്കെ, സർജറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു പേടിയുണ്ട്. അതിൻ്റെ എത്ര ശതമാനം റിസ്ക് ഒരു അനസ്തീഷ്യ കൊടുക്കുന്ന അല്ലെങ്കിൽ അനസ്തെറ്റിസ്റ്റിനുണ്ട് എന്ന് പറയാം? റിസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനസ്തെറ്റിസ്റ്റിനാണ് കൂടുതൽ. ഡെഫിനറ്റ്ലി അനസ്തെറ്റിസ്റ്റിനാണ് റിസ്ക് കൂടുതൽ. സർജറി എന്ന് പറഞ്ഞാൽ സ്കില്ലാണ്, അനസ്തീഷ്യ സ്കിൽ ആൻഡ് ആർട്ടാണ്, രണ്ടും കൂടിയാണ്. അപ്പം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ആൻഡ് ഇറ്റ്സ് നോട്ട് മോർ. ആ കറക്റ്റ് പ്ലെയിനിൽ മെയിൻറ്റെയിൻ ചെയ്യുക ആൻഡ് സർജറി കഴിഞ്ഞിട്ട് ഇൻ നോ ടൈം ദ പേഷ്യൻറ്റ് കംസ് ഔട്ട്, അതൊരു ആർട്ടാണ്. ആക്ച്വലി എങ്ങനെയാണ് നമ്മൾ ആ ഒരു ലെവലിലേക്ക് അച്ചീവ് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ആള് ഒരു അൺകോൺഷ്യസ് ആയ പേഷ്യൻ്റ്, നമ്മൾ അനസ്തീഷ്യ കൊടുത്തു, കോൺഷ്യസ് ആക്കി, ബട്ട് ഹീ ഈസ് നോട്ട് ഹാവിങ് പെയിൻ. പെയിൻ ഇല്ലാത്ത, വേദന ഇല്ലാത്തൊരു അവസ്ഥ. പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊസീജിയർ കഴിഞ്ഞാൽ പെയിൻ ഉണ്ടാവും, പിന്നെ പെയിൻ ഹാസ് ടു ബി ടേക്കൻ കെയർ ഓഫ്. ഓക്കെ, പ്രൊസീജിയറിന്റെ സമയത്ത് പെയിൻ ഉണ്ടാവില്ല, പിന്നെ പെയിൻ ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പൊ ശരി, ഇപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ എപ്പിഡ്യൂറലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അനസ്തീഷ്യനെ നമ്മൾക്ക് ജനറൽ അനസ്തീഷ്യ എന്നുള്ള ഒരു കാറ്റഗറി ആയിട്ടും റീജിയണൽ അനസ്തീഷ്യ എന്നുള്ളൊരു കാറ്റഗറി ആയിട്ടും ഡിവൈഡ് ചെയ്യാം. ജനറൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് ഇസ് ഫുള്ളി അണ്ടർ യുവർ കൺട്രോൾ. മറ്റേതാണ് റീജിയണൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂറാക്സിൽ ബ്ലോക്കേഡ് ഉണ്ട്. ന്യൂറാക്സിൽ ബ്ലോക്കേഡ് എന്ന് പറഞ്ഞാൽ സ്പൈനൽ ആൻഡ് എപ്പിഡ്യൂറൽ വരും. അതിന് പുറമെ ഇപ്പോൾ സേ ഒരു ഹാൻഡിൽ സർജറി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം, ഇവിടുന്ന് ബ്ലോക്ക് ചെയ്യാം,
ഇവിടെ ബ്ലോക്ക് ചെയ്യാം, ഇവിടെ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇവിടെ ബ്ലോക്ക് ചെയ്യാം. അങ്ങനെ അതാണ് ഇതിന്റെ എന്താണ് ഒരു ആ നെർവ് ബ്ലോക്സ് മാത്രമായിട്ട് ചെയ്യാം. ഇറ്റേണൽ വിജിലൻസ്, അതാണ് ഒരു അനസ്തെറ്റിസ്റ്റിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ക്വാളിറ്റി. ആൻഡ് ആ കറക്റ്റ് വി ഡോണ്ട് ഗെറ്റ് ടൈം ടു ഇന്റർഫിയർ, പറഞ്ഞു മനസ്സിലായില്ലേ? ചിലപ്പോൾ വളരെ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും സംഭവിക്കുക. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. നമുക്ക് ശരിക്കും അനസ്തെറ്റിസ്റ്റിനെ പറയുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോക്പിറ്റിൽ ഇരിക്കുന്ന പൈലറ്റിന്റെ മാതിരിയാണ് പറയുന്നത്. ജനറൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ബേസിക്കലി ബാലൻസ്ഡ് അനസ്തീഷ്യ എന്ന് പറയും. ബാലൻസ്ഡ് അനസ്തീഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ ഈസ് പെയിൻ ഫ്രീ, അനാൽജീസിയ ഉണ്ട്, ആൻഡ് ഈസ് അണ്ടർ ദ എഫക്ട് ഓഫ് ദ അനസ്തെറ്റിക്. അതായത് സെൻട്രൽ നെർവ് സിസ്റ്റം ടോട്ടലി ഡൗൺ ആണ്, കോൺഷ്യസ് അല്ല. ഇതിന് പുറമെ ദ മസിൽസ് ആർ പാരലൈസ്ഡ്, ടോട്ടലി പാരലൈസ്ഡ് സ്റ്റേറ്റിലാണ് പേഷ്യൻറ്റ്. പേഷ്യൻറ്റ് കനോട്ട് മൂവ്. അതാണ് ബാലൻസ്ഡ് അനസ്തീഷ്യ എന്ന് പറയുന്നത്. അതാണ് ജനറൽ അനസ്തീഷ്യയിൽ നമ്മൾ കൊടുക്കുന്ന കാര്യം. ഈ കുട്ടികളിലെ അനസ്തീഷ്യയും വലിയ ആൾക്കാർ മുതിർന്നവരിലെ അനസ്തീഷ്യയും തമ്മിൽ വ്യത്യാസം? അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഐ തിങ്ക് ദ ഡോസസ് ഒക്കെ ആ വെയിറ്റിനനുസരിച്ച് കുറയും. ഓക്കെ, ചൈൽഡിന്റെ വെയിറ്റിനനുസരിച്ച് ഡോസസ് എല്ലാം കുറയും. പിന്നെ ഇറ്റ് ഇസ് ലൈക്ക് ഇപ്പോൾ പീഡിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ ഒരു വാച്ച് റിപ്പയറും ക്ലോക്ക് റിപ്പയറും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, വാച്ച് റിപ്പയർ ഈസ് മോർ ഇൻട്രിക്കേറ്റ്. അതേമാതിരി തന്നെ നമുക്ക് വർക്കിംഗ് സ്പേസും ഇതും എല്ലാം. പിന്നെ പീഡിയാട്രിക്സിൽ കുട്ടികൾക്കായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അതായത് ബോഡി സർഫസ് ഏരിയ വെയിറ്റ് വെയിറ്റ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ബോഡി സർഫസ് ഏരിയ ഇസ് മോർ, ദെ വിൽ ടെൻ ടു ലൂസ് ഹീറ്റ് സോ ഫാസ്റ്റ് തിയേറ്ററിൻ്റെ അകത്ത്. അതായത് പ്രോൺ ഫോർ ഹൈപ്പോതെർമിയ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിൽഡ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഡിസീസസ് ഒന്നും ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ ചിൽഡ്രന്. ഇപ്പോൾ ഡയബറ്റീസ്, ഹൈപ്പർടെൻഷൻ, അങ്ങനത്തെ അസോസിയേറ്റഡ് ഡിസീസസ്, കോ മോർബിഡിറ്റീസ് എന്ന് പറയും, അതൊന്നും കുട്ടികൾക്ക് ഉണ്ടാവില്ല. കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സുഖമാണ്. ജനിച്ച മുതൽ നമുക്ക് അനസ്തീഷ്യ കൊടുക്കാൻ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് കൊടുക്കാൻ പാടാത്തതായിട്ടുണ്ടോ? അതിനെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളിപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ വി അസസ് ദ പേഷ്യൻറ്റ്. ഇറ്റ്സ് കോൾഡ് പ്രീ അനസ്തെറ്റിക് ചെക്കപ്പ്. യൂഷ്വലി ദ പ്രീവിയസ് ഡേ ആണ് പേഷ്യൻസ് അഡ്മിറ്റഡ് ആവുക. ആ പ്രീ അനസ്തെറ്റിക് ചെക്കപ്പിൽ നമ്മൾ പേഷ്യൻ്റിനെ ഇതാക്കും. ഇപ്പോൾ ചിലപ്പോൾ നല്ല ഹൈപ്പർ ടെൻഷൻ ഉള്ള പേഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഓപ്റ്റിമൈസ് ചെയ്യണം, ഇത് ഓപ്റ്റിമൈസ് ദ പേഷ്യൻറ്റ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. സേ ഒരു 180-120 ബി പി ഉള്ള ഒരു പേഷ്യൻറ്റിന് ഒരു സ്പൈനിൽ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ദ റിസ്ക് ഇസ് വെരി ഹൈ. ഒരു ഹൈപ്പർ ടെൻഷൻ ഒരു 60 വരെ തായാലും അയാൾക്കൊന്നും സംഭവിക്കില്ല. യൂഷ്വലി ഇങ്ങനെ ബി പി ഉള്ള ആൾക്കാർക്ക് എത്ര സ്ക്ലീറോട്ടിക് ആയിരിക്കും വെസൽസ് ഒക്കെ. എത്ര സ്ക്ലീറോട്ടിക് വെസൽ കൂടെ പ്രഷർ ഡിപ്പെൻഡ് ആയിരിക്കും ഫ്ലോ. പ്രഷർ ഡിപ്പെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ പ്രഷറിലാണ് അത് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ആ ഡ്രോപ്പിൻ ഇതുണ്ടാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹാർട്ടായി, ഇപ്പോൾ ചിലപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഓൺ ദ ടേബിൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ സേ ഒരു സ്ട്രോക്ക് ഓൺ ദ ടേബിൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിനെ ഓപ്റ്റിമൈസ് ചെയ്യാം, അതാണ് അനസ്തെറ്റിക് പ്രീ അനസ്തെറ്റിക് ചെക്കപ്പ് കൂടെ ചെയ്യുന്നത്. പ്രഷർ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തെ കുറിച്ച് സാർ പറയണ്ടായി. ഇതുപോലെ ഷുഗർ ഇല്ലെങ്കിൽ അപ്പൊ ഷുഗറിന് നമ്മൾ എന്തൊക്കെ വാച്ച് ഔട്ട് ചെയ്യണം? ഷുഗറാണെന്നുണ്ടെങ്കിൽ എല്ലാ സിസ്റ്റംസിനെയും അഫക്ട് ചെയ്യുന്ന ഒരു സംഭവം. ഇപ്പോൾ വി ഹാവ് ടു സീ റീനൽ പാരാമീറ്റേഴ്സ്. മറ്റേ കാർഡിയക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതേമാതിരി സെറിബ്രോവാസ്കുലർ ആക്സിഡൻസ് ഒക്കെ അവർക്ക് മോർ പ്രോൺ ആണ്. ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് എഫക്ട്സ് ഓൾ സിസ്റ്റംസ്. അപ്പോൾ എൻഡ് ഓർഗൻ ഡിസീസ് എന്ന് പറയും. അതായത് എൻഡ് ഓർഗൻസിൽ ഡിസീസ് ഉണ്ടാക്കുന്ന ഒരു എൻറ്റിറ്റിയാണ് ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും. അതുകൊണ്ടാണ് ഈ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും വെൽ അണ്ടർ കൺട്രോൾ ആയിരിക്കേണ്ടത്. നമുക്ക് ഏറ്റവും റിസ്ക് ആർക്ക് അനസ്തീഷ്യ കൊടുക്കാനാണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ബേസിക്കായിട്ട് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞുതരാം. അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ നോർമൽ ഫിസിയോളജി ഓഫ് ദ ബോഡി ഉണ്ട്. നോർമൽ ഫിസിയോളജി ഓഫ് ദ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർ ഇസ് സംതിങ് കോൾഡ് ഹോമിയോസ്റ്റേസിസ്. അനസ്തീഷ്യ ഓൾവേസ് ഗോസ് എഗൈൻസ്റ്റ് ദാറ്റ്. അതാണ് അനസ്തീഷ്യൻ്റെ റിസ്ക്. ഇപ്പോൾ ലൈക്ക് ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ അനസ്തീഷ്യ തരുന്ന സമയത്ത് നമ്മൾ ഒരു ട്യൂബ് ഇട്ട് ലെങ്സിൻ്റെ അകത്തേക്ക് ട്യൂബ് ഇട്ടിട്ട് വി ആർ പാരലൈസിങ് ദ പേഷ്യൻറ്റ്. ആ പേഷ്യനെ പാരലൈസ് ചെയ്യുന്ന സമയത്ത് വാട്ട് ഹാപ്പൻസ്, നമ്മൾ ഒരു ബാഗ് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് എയർ കൊടുക്കുകയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ദാറ്റ് പ്രൊഡ്യൂസസ് എ പോസിറ്റീവ് പ്രഷർ ഇൻസൈഡ് ദ ചെസ്റ്റ്. പറഞ്ഞു മനസ്സിലായോ? അത് പോസിറ്റീവ് പ്രഷർ ഉണ്ടാകുമ്പോൾ സാധാരണ നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബ്രീത്ത് ചെയ്യുക?
ഇൻട്രാത്തൊറാസിക് പ്രഷർ നെഗറ്റീവ് ആയിരിക്കും. എന്നിട്ട് അകത്തേക്ക് നമ്മൾ ഡ്രോ ചെയ്യുന്നു, നമ്മൾ പോസിറ്റീവ് പ്രഷറാണ് കൊടുക്കുന്നത്. നാച്ചുറലി കാർഡിയക് ഫ്ലോ വിൽ ബി ഡിക്രീസ്ഡ്, ബ്ലഡ് ഫ്ലോ റിട്ടേൺ വിൽ ബി ഡിക്രീസ്ഡ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളുടെ നോർമൽ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നു, ഇപ്പം നമ്മളിവിടെ ബ്ലോക്ക് ചെയ്യുന്നു, ഇവിടെ നിന്നുള്ള നെർവസിനെയാണ് ബ്ലോക്ക് ചെയ്യുന്നത്, ആ മൂവ്മെൻറ്റിനെ കംപ്ലീറ്റ് പ്രിവെൻറ്റ് ചെയ്യണം. പെയിനും മൂവ്മെൻ്റ് എവറിത്തിങ് വി ആർ പ്രിവെൻറ്റിങ്. ഇപ്പോൾ കെയർലെസ് ആയിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ പ്രൊഡ്യൂസ് എ ന്യൂ ഒരു നെർവ് ഇഞ്ചുറി ഉണ്ടാക്കാം. ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് വീണ്ടും ഒരു ഹെർണിയ പോലെ അല്ലെങ്കിൽ വേറൊരു സർജറി ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ അതിനെ എത്രത്തോളം പ്രൊമോട്ട് ചെയ്യാറുണ്ട്? നാച്ചുറലി വി വിൽ ഹാവ് ടു എക്സ്പ്ലെയിൻ ദ റിസ്ക് ടു ദ പേഷ്യൻ്റ്. അതാണ് അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. അതാണ് ഇന്നെന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്നെന്ന സംഭവങ്ങൾ ഉണ്ടാവാം. വി ഡോണ്ട് എക്സ്പ്ലെയിൻ ടു ദ പേഷ്യൻ്റ്, എക്സ്പ്ലെയിൻ ടു ദ ബൈസ്റ്റാൻഡർ. എന്നിട്ട് ഒരു ഇൻഫോംഡ് റിസ്ക് കൺസെന്റ് എടുത്തിട്ടാണ് നമ്മൾ എടുക്കുക. ഇപ്പം നമ്മൾ ജനറൽ അനസ്തീഷ്യയെ കുറിച്ച് പറഞ്ഞു, നമ്മൾ കോമൺ ആയി ഈ ജനറൽ അനസ്തീഷ്യയിൽ വരാവുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? പേഷ്യൻ്റ് പുറത്ത് വരുന്ന സമയത്ത് ഫുൾ എല്ലാ ഫാക്കൽറ്റീസും ഓക്കെ ആയിട്ട് വരണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനെന്താണെന്ന് നമ്മൾ അഷ്യൂർ ചെയ്യേണ്ട സംഭവം എന്താന്ന് പറഞ്ഞാൽ ദേർ ഇസ് നോ ഹൈപ്പോക്സിയ ഡ്യൂരിങ് സർജറി എന്നുള്ളതാണ് അഷ്യൂർ ചെയ്യേണ്ടത്. ഹൈപ്പോക്സിയ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ പേഷ്യൻ്റിന് ആവശ്യത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇപ്പോൾ യൂഷ്വലി വി ബ്രീത് അറൌണ്ട് 28-29% ഓഫ് ഓക്സിജൻ. നമ്മൾ അനസ്തീഷ്യയിൽ ബാലൻസ്ഡ് അനസ്തീഷ്യയിൽ കൊടുക്കുന്നത് 33% ഓഫ് ഓക്സിജൻ ആണ് കൊടുക്കുക. 33-35% ഓഫ് ഓക്സിജൻ ആണ് നമ്മൾ കൊടുക്കുക. ആ ഓക്സിജൻ നമുക്ക് പേഷ്യൻറ്റിന് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പിക്കാം. ലൈക്ക് എന്താന്ന് പറഞ്ഞാൽ അത് മെഷീൻ കൂടെ വന്നാൽ പോരാ, ആ ഒരു ഹൈപ്പോടെൻഷൻ ഇല്ലാണ്ട് ബ്രെയിനിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70 mm ഓഫ് മെർക്കറിയുടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രെയിൻ സർക്കുലേഷൻ ബി കോംപ്രമൈസ്ഡ്, കിഡ്നീസ് വിൽ നോട്ട് ഫങ്ഷൻ, റീനൽ ഷട്ട് ഡൗണിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യുക, അവരെ പെർഫ്യൂഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഓക്സിജനേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക പ്രോപ്പറായിട്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. പേഷ്യൻറ്റിനെ പോസ്റ്റ് ഓപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് 24 hours ദേ ആർ യൂഷ്വലി അണ്ടർ ദ കെയർ ഓഫ് അനസ്തീഷ്യ. റീജിയണൽ അനസ്തീഷ്യ സർ നേരത്തെ പറയണ്ടേ, ഇപ്പോൾ റീജിയണൽ അനസ്തീഷ്യ അല്ലെങ്കിൽ ലോക്കൽ അനസ്തീഷ്യ ഒക്കെ അതിൽ വിടുന്നതാണോ അതോ? അല്ല, ലോക്കൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ ചെറിയൊരു മുഴ ഇവിടെ ഉണ്ട്, ആ മുഴയ്ക്ക് നമ്മൾ ഒരു ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, ദാറ്റ് ഇസ് ലോക്കൽ അനസ്തീഷ്യ. ഒരു പല്ലെടുക്കാൻ അവിടെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, അത് അവിടെ മാത്രം ആക്ട് ചെയ്യുന്നു. റീജിയണൽ എന്ന് പറഞ്ഞാൽ അതല്ല. റീജിയണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഹാൻഡിൽ ഇപ്പോൾ ഫ്രാക്ചർ ആയിട്ടുണ്ട് രണ്ട് ഇതും, അപ്പം നമ്മളിപ്പോൾ ബ്ലോക്ക് ചെയ്യാണ് ഇവിടെ സൂപ്രാക്ലാവിക്കുലർ ബ്ലോക്ക് കൊടുത്തിട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഹാൻഡ് മാത്രം പേഷ്യൻ്റ് ഫുള്ളി കോൺഷ്യസ് ആണ്, നമുക്ക് വേണ്ട ടൈം. പക്ഷേ അപ്പോൾ പേഷ്യൻ്റ് കോപ്പറേറ്റ് ചെയ്യോ? പേഷ്യൻ്റ് കോപ്പറേറ്റ് ചെയ്യും, പെയിൻ ഇല്ലല്ലോ. ഓക്കെ, റീജിയണൽ അനസ്തീഷ്യ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ക്യാൻ ജസ്റ്റ് മൂവ് അറൗണ്ട്, വൺസ് പേഷ്യൻ്റ് സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞാൽ വി ക്യാൻ ടേക്ക് അപ്പ് അനദർ കേസ് വേണമെങ്കിൽ. ഓ ഫൈൻ. എപ്പോഴും റീജിയണൽ അനസ്തീഷ്യൻ്റെ അഡ്വാൻറ്റേജ് അതാണ്. ഇപ്പോൾ സ്പൈനൽ എപ്പിഡ്യൂറിലൊക്കെ നമ്മൾ പേഷ്യൻ്റ് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ എല്ലാ മോണിറ്റേഴ്സ് ഉണ്ടാവും, വിൽ ബി മോണിറ്ററിംഗ് ദ ഹാർട്ട് റേറ്റ്, ദ ഓക്സിജനേഷൻ, എവറിത്തിങ് വിൽ ബി മോണിറ്ററിംഗ്. അപ്പോൾ അത് പേഷ്യൻ്റ് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് ആ ഒരു സർജറി കഴിയുന്നവരെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കമ്മിയാണ്. ഒരു എന്താന്ന് പറഞ്ഞാൽ നല്ലൊരു ട്രെയിൻഡ് നേഴ്സ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പുതിയതായി കേട്ട, പുതിയതല്ല കുറച്ച് കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എപ്പിഡ്യൂറൽ അനസ്തീഷ്യയെ കുറിച്ചാണ്. അതായത് പെയിൻലെസ് ലേബർ എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ ലേബർ തന്നെ വേദനയില്ലാതെ പ്രസവം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അത് ആക്ച്വലി പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെയിനോട് കൂടെ പ്രസവിക്കുക എന്നുള്ളത് ഒരു പ്രാകൃതമായിട്ടുള്ളതാണ് അഡ്വാൻസ് കൺട്രീസിലൊക്കെ കാണുന്നത്. പ്രസവം സാധാരണമായി നടന്നോട്ടെ, അതിന്റെ വേദന ഇല്ലാണ്ടാക്കാലോ. ഇപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മാതിരി ദർ ആർ ലോട്ട് ഓഫ് ഡ്രഗ്സ് ഈ എപ്പിഡ്യൂറൽ കൂടെ കൊടുക്കാൻ. അപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്പെഷ്യൽ നാർക്കോട്ടിക്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യന്റെ പവറിന് എഫക്ട് ചെയ്യില്ല. ശരി, അപ്പൊ ഈ എപ്പിഡ്യൂറൽ നമ്മൾ എവിടെയാ ആക്ച്വലി കൊടുക്കുക? എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ സ്പൈനലിന്റെ ഡ്യൂറമാറ്റർ ഉണ്ട്, ഡ്യൂറമാറ്ററിന്റെ അകത്താണ് മറ്റേ CSF-ഉം മറ്റേതൊക്കെ ഉള്ളത്, അതിന്റെ പുറത്താണ് ഇത് കൊടുക്കുന്നത്. ഈ എപ്പിഡ്യൂറൽ എടുത്ത ആൾക്കാർക്ക് ഭാവിയിൽ ഭയങ്കര ബാക്ക് പെയിൻ വരുന്നുണ്ട്. സ്പൈനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3-4 hours നമുക്ക് അത് കഴിഞ്ഞല്ല. എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ സർജറി 12 hours ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊലോങ് ചെയ്യാം, 24 hours ആണെന്നുണ്ടെങ്കിൽ പ്രൊലോങ് ചെയ്യാം. സർജറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിൻറ്റെയിൻ അനാലിസിസ് ചെയ്യാം, അബ്സൊല്യൂട്ട്ലി പെയിൻ ഫ്രീ ആയിരിക്കും.
ത്രീ ഡേയ്സ് യു ക്യാൻ മെയിൻറ്റെയിൻ ദ കാത്തിറ്റർ. ഒരു കാത്തിറ്റർ ഇടുകയാണ്, അപ്പൊ അത് കൂടെ നമ്മൾ ഡ്രഗ് കൊടുത്തോണ്ടിരിക്കാം. അപ് ടു ത്രീ ഡേയ്സ് യു ക്യാൻ ഈസിലി മെയിൻറ്റെയിൻ. ഇപ്പൊ സ്പൈനൽ നമ്മൾ പൊതുവേ കൊടുക്കുക ഏതൊക്കെ തരം സർജറിക്കാണ്? യൂഷ്വലി ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടേഴ്സ് ആണ് ശരിക്കും. യൂഷ്വലി നമ്മൾ അരക്കി കിഴിപ്പോട്ടുള്ള സർജറി, അതായത് ആബ്ഡോമിൻ മുതൽക്കുള്ള താഴത്തേക്കുള്ള സർജറിക്കാണ് സ്പൈനൽ എപ്പിഡ്യൂറൽ എന്നൊക്കെ പറയുക. പക്ഷെ ഇപ്പോൾ ബൈപ്പാസ് വരെ തൊറാസിക് എപ്പിഡ്യൂറൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്കില്ല് വേണം. പേഷ്യൻ വിൽ നോട്ട് ബി ഏബിൾ ടു മൂവ് ബിക്കോസ് ഈസ് പാരലൈസ്ഡ്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഈ അവെയർ ആവുന്ന സമയത്ത് ബി പി കൂടും, ഹാർട്ട് റേറ്റ് കൂടും, കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാവും. ആ ഒരു ലെവലിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വി വിൽ നോ പേഷ്യന്റ് അവെയർ ആണ്. അപ്പൊ തന്നെ എന്താണ് വാട്ട്സ് ദ പ്രോബ്ലം നോക്കിയിട്ട്, അത് ബിഗ് പ്രോബ്ലം ആണ് ശരിക്കും പറഞ്ഞാൽ. യു എസിലൊക്കെ കേസ് കൊടുക്കുന്ന സംഭവം. പിന്നെ ചില ആൾക്കാരിപ്പോ സർജറി കഴിഞ്ഞു വന്ന ആൾക്കാർ പറഞ്ഞു ഞാൻ ആകാശത്ത് നിന്ന് സർജറി ഒക്കെ കണ്ടു എന്ന് പറയുന്ന ഒരു സംഭവം. അത് പറയാണെന്നുണ്ടെങ്കിൽ ദേർ ഈസ് സംതിങ് കോൾഡ് ടീവ, ടോട്ടൽ ഇൻട്രാവീനസ് അനസ്തീഷ്യ എന്ന് പറയും. അതായത് നമ്മൾ ഇതൊന്നും ഇടുന്നില്ല, ബാലൻസ്ഡ് അനസ്തീഷ്യ അല്ല അത്. പേഷ്യന്റ് ഈസ് അണ്ടർ ജനറൽ അനസ്തീഷ്യ, പക്ഷേ ട്യൂബ് ഇട്ടിട്ട് നമ്മൾ വെന്റിലേഷൻ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമ്മളിപ്പോ ഡ്രഗ് കൊടുത്തിട്ട് പേഷ്യന്റ് അനാലിസിസ് ചെയ്യും, മൂവ്മെന്റ് എന്താന്ന് പറഞ്ഞാൽ പെയിൻ ഇല്ലാത്തോണ്ട് മൂവ് ചെയ്യുന്നില്ല പേഷ്യന്റ്. ഓക്കെ, അങ്ങനത്തെ കേസസിലൊക്കെ ഇപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിറ്റമിൻ എന്ന് പറഞ്ഞ ഡ്രഗ് ഒക്കെ ഉണ്ട്, ചെറിയ പ്രൊസീജിയേഴ്സിനൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ദാറ്റ് പ്രൊഡ്യൂസ് സംതിങ് കോൾഡ് ഡിസോസിയേറ്റീവ് അനസ്തീഷ്യ. ഈ ഡിസോസിയേറ്റീവ് അനസ്തീഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യന്റ് സെറിബ്രൽ ഹെമിസ്ഫിയേഴ്സ് മറ്റേ തലമസ് ലെവലിലും തമ്മിൽ ഒരു ഡിസോസിയേഷൻ വരാം. ആ ഡിസോസിയേഷൻ വരുന്നതോടുകൂടെ എന്താന്ന് പറഞ്ഞാൽ പേഷ്യന്റ് മൈറ്റ് ബി ഡ്രീമിങ് ആൻഡ് അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ദൈവത്തെ കണ്ട് തിരിച്ചു വന്നു സർജറിയുടെ ഇടയിൽ എന്നൊക്കെ പറയുന്നത് അല്ലേ. സാർ ഒരു ഇന്റൻസിവിസ്റ്റ് കൂടിയാണ്, അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ പല എമർജൻസി ഘട്ടങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ സഡൻ ആയിട്ട് ഒരാൾ കൊളാപ്സ് ചെയ്യുക, നെഞ്ഞുവേദന വന്ന് വീണു, അപ്പോൾ ഈ കണ്ടു നിൽക്കുന്ന ആൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദ പേഷ്യന്റ് ഷുഡ് ബി പുട്ട് ഫ്ലാറ്റ് ഓൺ ദ ബാക്ക്. ഓക്കെ, അത് ബേസിക് സംഭവമാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബി പി ലോ ആയതാണെന്നുണ്ടെങ്കിൽ സെറിബ്രൽ സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പേഷ്യന്റിനെ നിലത്ത് കിടത്തുക എന്നുള്ളത്. ഫ്ലാറ്റ് ഫ്ലോറിൽ വേണം കിടത്താം. കിടത്തി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് യു ഹാവ് ടു സീ അൺറെസ്പോൺസീവ് ആണ് എന്നുള്ളത് ഉറപ്പിക്കണം പേഷ്യൻറ്റ്. വിളിച്ചു നോക്കുക, കുലുക്കി വിളിച്ചു നോക്കുക, അൺറെസ്പോൺസീവ് ആണ്. പിന്നെ യു ഹാവ് ടു ഫീൽ ഫോർ ദ പൾസസ്, പൾസസ് ഇല്ല എന്നുള്ളത് ഉറപ്പിക്കണം. അത് കരോട്ടിഡ്സ് നോക്കാം, റേഡിയൽ പൾസ് നോക്കാം, ഉറപ്പിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ലൈക്ലി തിങ് ഈസ് ദാറ്റ് ഹി ഹാസ് ഹാഡ് എ കാർഡിയക് അറസ്റ്റ്. ഓക്കെ, അപ്പോൾ ആ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി ആർ കൊടുക്കാന്ന് പറയും, കാർഡിയോ പൾമണറി റെസിറ്റേഷൻ. അത് കൊടുക്കുന്ന സംഭവമാണ്. അതിൽ ആക്ച്വലി ഏർലിയർ ഇറ്റ് വാസ് കോൾഡ് എ ബി സി, എയർവേ, അതായത് നമ്മുടെ ശ്വാസം ബ്രീത്തിങ്, ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ റെസ്പിറേഷൻ കൊടുക്കണം. സർക്കുലേഷൻ എ ബി സി ആയിരുന്നു, ഇപ്പോൾ പറയുന്നത് സർക്കുലേഷൻ ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ്. സർക്കുലേഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, എയർവേ കൂട്ടത്തിൽ വേണേനും. ഇപ്പോൾ ക്യാബ് എന്നാ പറയുക, സി എ ബി എന്നാ പറയുക. സർക്കുലേഷൻ, എയർവേ, ബ്രീത്തിങ്, അങ്ങനെയാണ്. അതിലിപ്പോൾ ഈ ബ്രീത്ത് സർക്കുലേഷൻ്റെ കാര്യത്തിൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡിയക് കംപ്രഷൻസ് കൊടുക്കണം. ഈ ഹീൽ ഓഫ് ദ ഹാൻഡ് എന്ന് പറയും, ഈ ഹീൽ ഓഫ് ദ ഹാൻഡ് സ്റ്റേണത്തിൽ വെച്ച് 5-6 സെന്റിമീറ്റേഴ്സ് വരെ താഴ്ത്തണം. അത് ഈ കംപ്രഷൻസ് ആക്ച്വലി 100 കംപ്രഷൻസ് എങ്കിലും മിനിമം ഒരു മിനിറ്റിൽ കൊടുത്തിരിക്കണം. ഒരു മിനിറ്റിൽ 100 കംപ്രഷൻസ് കൊടുക്കണം. ആൻഡ് 30 കംപ്രഷൻസ് കൂടുമ്പോൾ ഒരു ബ്രത്ത് കൊടുക്കുക, ഒരു ബ്രത്ത്, മൗത്ത് ബ്രീത്തിങ്, ഒരു ബ്രത്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും 120 കംപ്രഷൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3-4 ബ്രത്ത്സ് ആ 1 മിനിറ്റിൽ കിട്ടുക. പ്ലസ് ഇത് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റേണം 5-6 സെന്റിമീറ്റേഴ്സ് ഇതാക്കുന്ന സമയത്ത് ഇത് സ്പൈൻ്റെ ഇടയിൽ ഹാർട്ട് കംപ്രസ് ആവും. അപ്പോൾ ദ ബ്ലഡ് വിൽ ഫ്ലോ ആൻഡ് ആ ടോട്ടൽ റീകോയിൽ വരണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ടെസ്റ്റ് കം അപ്പ്, അപ്പോൾ ഒരു നെഗറ്റീവ് പ്രഷർ ഉണ്ടാവുകയാണ്.
അപ്പോൾ കുറച്ച് വീനസ് റിട്ടേൺ ഉണ്ടാവും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 120 കംപ്രഷൻസ് പെർ മിനിറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല കേസസും ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഫാക്കൾട്ടീസ് മെയിൻറ്റെയിൻ ചെയ്യും. നമ്മൾ സെർവൽ സർക്കുലേഷൻ ആൻഡ് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ഇമ്പോർട്ടൻ്റ് സംഭവം, 10 സെക്കൻഡ് മേലെ നമ്മൾ നിർത്താൻ പാടില്ല ഈ കംപ്രഷൻസ് കൊടുക്കുന്നത്. നമ്മൾ പൾസ് ഉണ്ടോ, സർക്കുലേഷൻ സ്പോണ്ടേനിയസ് സർക്കുലേഷൻ വന്നോ എന്ന് നോക്കാൻ വേണ്ടി ഒരുപാട് സമയം കളയാൻ പാടില്ല. മാക്സിമം ഇസ് 10 സെക്കൻഡ്സ്, അത് കഴിഞ്ഞാൽ പിന്നെ കംപ്രഷൻസ് കൊടുക്കണം. സാർ, അതുപോലെ തന്നെ നമ്മൾ ഈ അനസ്തീഷ്യയിൽ കേൾക്കുന്ന ഒരു കാര്യം, നമുക്കൊരു പേടി വരുന്ന ഒരു കാര്യമാണ് ബ്രെയിൻ ഡെത്ത്, അല്ലെങ്കിൽ നമ്മളൊരു വെന്റിലേഷൻ വെന്റിലേറ്ററി സപ്പോർട്ടോട് കൂടി കിടക്കുന്ന ഒരു പേഷ്യൻ്റ് എന്ന് വെച്ചാൽ എന്താണ് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്? അതിൽ ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടീഷനിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ലൈഫ് ക്യാൻ ബി പ്രൊലോങ്ഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഗാഡ്ജറ്റ്സ്. അപ്പോൾ ഈ വെന്റിലേഷൻ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമ്മൾ ഈ ലൈഫ് പ്രൊലോങ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ബ്രെയിൻ ഡെത്ത് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ മറ്റേനൊക്കെ നമ്മൾ ബാക്കിയുള്ള ഓർഗൻസിൻ്റെ സർക്കുലേഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ അവർ വില്ലിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ദേ ക്യാൻ ഡൊണേറ്റ് ഓർഗൻസ്. എസ്പെഷ്യലി ആക്സിഡൻസിലും മറ്റും വരുന്ന യങ് പേഷ്യൻസൊക്കെ ബ്രെയിൻ ഡെത്ത് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബ്രെയിൻ്റെ സർക്കുലേഷൻ മെയിൻറ്റെയിൻഡ് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അതിൽ ഓക്സിജനേഷൻ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിലാണ് ഈ ബ്രെയിൻ ഡെത്ത് ഉണ്ടാകുന്നത്. പിന്നെ ഒഫ്കോഴ്സ് ഇപ്പം മറ്റേ റോഡ് ട്രാഫിക് ആക്സിഡൻസിലും മറ്റേലൊക്കെ വരുന്ന ക്രഷ് ഇഞ്ചുറി മറ്റേത്, അപ്പോൾ ചിലപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇറിപ്പയറബിൾ ലെവലിലേക്ക് ചിലപ്പോൾ എത്തിപ്പെടാം അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും നേരം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് അതുപോലെ നന്ദി. താങ്ക് യു സർ. മയക്കം വിട്ടുണർന്ന് ഒരു പുതിയ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്തൊക്കെ ടെൻഷൻ ഇല്ലാതാവും ഇല്ലാതാവണം എന്ന് നമുക്ക് മനസ്സിലായി കാണും അല്ലേ. ഇതുപോലെ തന്നെ സാറ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. CPR കൊടുക്കേണ്ടത്, പെട്ടെന്ന് ബോധക്ഷയം വരുന്ന ഒരാൾക്ക് കൈ മുട്ടുമടങ്ങാതെ കൈ നീട്ടി നിവർത്തി വെച്ച് 1 മിനിറ്റിൽ 120 തവണ എന്നുള്ള രീതിയിൽ 5 to 6 centimeters വരെ താഴത്തേക്ക് ഐ സ്റ്റേണം പ്രസ് ചെയ്യുക, അതായത് ചെസ്റ്റിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ പ്രസ് ചെയ്യണം. കൂടാതെ 30 തവണ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളൊരു മൗത്ത് ടു മൗത്ത് ബ്രീത്തിങ് കൊടുക്കണം. അതുപോലെ നമുക്ക് വിലപ്പെട്ട പല ഇൻഫർമേഷൻസും പല പേടികളും, അതായത് അവയർനെസ് ഓഫ് അറസ്റ്റ് ചെയ്യാൻ, ഞാൻ ദൈവമേ ഞാൻ മയക്കത്തിലാണെന്ന് ബാക്കിയുള്ളവർ വിചാരിക്കും, എനിക്ക് വേദന അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ള നമ്മുടെ സംശയങ്ങൾക്കും ഒക്കെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉത്തരം തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ആരോഗ്യപൂർണമായ ഒരു ജീവിതം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് സ്റ്റെതസ്കോപ്പ് വീണ്ടും കാണാം അടുത്ത ആഴ്ച. Thank you.